പ്രൈസ് ദ ലോർഡ്. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പവർവിഷൻ ടി വി ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനമറിയിക്കുന്നു. ജീവൻ്റെ മന്ന എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദൈവവചനം നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിനും സന്തോഷത്തിനും ദൈവിക സമാധാനം പ്രാപിക്കുന്നതിനും മുഖാന്തരമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ അല്പസമയത്തെ ദൈവവചന ധ്യാനവും നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരുമാറാകട്ടെ. പഴയ നിയമ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത 40 വർഷം സർവശക്തനായ ദൈവം അവർക്ക് ഇറക്കിക്കൊടുത്തതായ സ്വർഗീയ ഭോജനമായിരുന്നു മന്ന. പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അവരുടെ കൂടാരങ്ങൾക്ക് ചുറ്റിലുമായി മഞ്ഞിൽ പൊതിഞ്ഞതായ ഒരു വസ്തു ദൈവം അവർക്ക് വേണ്ടി ഇറക്കിക്കൊടുത്തു. അവരത് വെളിയിലിറങ്ങി, അവരത് പെറുക്കി പൊടിച്ച്, അതുകൊണ്ട് അപ്പമുണ്ടാക്കി ഭക്ഷിച്ച്, അതിൻ്റെ ബലം കൊണ്ട് ഓരോ ദിവസവും ചൂടേറിയതായ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് അവരുടെ വാഗ്ദത്ത കനാനിലേക്ക് പ്രവേശിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. മന്നായോടുള്ള ബന്ധത്തിൽ ദൈവം കൊടുത്ത അനേക പ്രമാണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അത് പെറുക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു സമയപരിധി ദൈവം അതിനെ വെച്ചിരുന്നു. ആകയാൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും കർത്താവിനെ അനുസരിക്കുവാനും സ്വീകരിപ്പാനും ദൈവം ഈ ഭൂമിയിൽ നമുക്ക് കാലങ്ങളും സമയങ്ങളും വെച്ചിട്ടുണ്ട്. ആകയാൽ യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവനടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അന്ന് അഹങ്കാരികളും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പ് ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ഇതാണ് ദൈവത്തിൻ്റെ വചനം ലോകത്തോട് നൽകുന്ന സന്ദേശം. ആകയാൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും സ്വീകരിപ്പാനും കേൾവിയുള്ളപ്പോൾ, കാഴ്ചശക്തി ഉള്ളപ്പോൾ, നമ്മുടെ ബുദ്ധി അതെ പ്രവർത്തിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ വചനം കേട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവമക്കളായി ഈ ഭൂമിയിൽ പ്രത്യാശ നിർഭരമായ ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് പകൽക്കാലം കേൾക്കപ്പെടുന്ന വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും ഇടയാക്കുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്ന ബൈബിൾ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യമാണ്. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. വിശുദ്ധ വേദപുസ്തകം ആരംഭിക്കുന്നത് ഒരു വിവാഹത്തോടുകൂടിയാണ്. ഉൽപ്പത്തി പുസ്തകം ആദാമിൻ്റെയും ഹവ്വായുടെയും വിവാഹത്തോടുകൂടി ബൈബിളിൻ്റെ 1-ാമത്തെ പുസ്തകം ആരംഭിക്കുന്നു. പുതിയ നിയമത്തിൽ അതേ യേശുക്രിസ്തുവിൻ്റെ മഹത്വവും ദൈവത്വവും വെളിപ്പെട്ടതും ഒരു വിവാഹ ഭവനത്തിൽ വെച്ചാണ്. അത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലെ കാനാവിലെ കല്യാണ ഭവനം. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒടുവിലത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം അവസാനിക്കുന്നത് അതേ ഒരു വിവാഹത്തോടുള്ള ബന്ധത്തിലാണ്. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. മധ്യാകാശത്തിൽ കർത്താവായ യേശുക്രിസ്തുവും തൻ്റെ സഭയാകുന്ന മണവാട്ടിയും തമ്മിൽ വേളി കഴിക്കുന്ന അതേ ഭാഗ്യകരമായ പ്രത്യാശയോടുകൂടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിന് തിരശീല വീഴുന്നത്. ഇന്ന് പകൽക്കാലം നമ്മളുടെ ധ്യാനത്തിനു വേണ്ടി എടുത്തിരിക്കുന്നത് യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ, തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുവാൻ അതേ പ്രൈസിലോ തിരഞ്ഞെടുത്തതായ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒരു ഭവനമായിരുന്നു, ഒരു വീടായിരുന്നു. ആദ്യ അത്ഭുതം വെളിപ്പെടുത്തുവാൻ ക്രിസ്തുനാഥൻ തിരഞ്ഞെടുത്തത് ഒരു കുടുംബമാണ്. ഇന്ന് പകൽക്കാലം ഓർക്കുക, നമ്മുടെ കുടുംബങ്ങൾക്ക് വളരെ പ്രാധാന്യം വിശുദ്ധ ബൈബിളിലുണ്ട്. രാജ്യത്തിനല്ല, രാജ്യത്തേക്കാൾ, സമൂഹത്തേക്കാൾ, എല്ലാറ്റിനേക്കാളും പരമപ്രാധാന്യമാണ് നമ്മുടെ ഭവനങ്ങൾക്കുള്ളത്, കുടുംബത്തിനുള്ളത്. ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കന്മാരും ഒത്തുചേർന്ന് വസിക്കുന്ന ഭവനമെന്ന് പറയുന്നത് ഭൂമിയിൽ സ്വർഗതുല്യമായി ജീവിക്കേണ്ടതായ ഒരിടമാണ്. ഭവനത്തിൽ സമാധാനമില്ലെങ്കിൽ, ഭവനത്തിൽ സ്വസ്ഥതയില്ലെങ്കിൽ, കുടുംബപ്രാർത്ഥനയില്ലെങ്കിൽ, ആത്മീയ ആരാധനയില്ലെങ്കിൽ ആ ഭവനം നരകതുല്യമാണ്. പിന്നെ മറ്റൊരു നരകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആകയാൽ നാം പാർക്കുന്ന ഭവനങ്ങൾ
കാര്യങ്ങൾ അനുഗ്രഹമാകുവാൻ തക്കവണ്ണം ഇടിയായി തീരട്ടെ. ഇന്ന് പലരും നാട് നന്നാക്കാനായിട്ട് പരിശ്രമിക്കുന്നു, സമൂഹം നന്നാക്കാനായിട്ട് പലരും പദ്ധതികൾ ഒരുക്കാറുണ്ട്. എന്നാൽ കുടുംബങ്ങൾ തകരുന്നു, മദ്യപാനത്തിലൂടെ തലമുറകൾ വഴിതെറ്റിപ്പോകുന്നു, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്ത അനേകരുടെ ഹൃദയങ്ങളിൽ അതേ മരണത്തിലേക്ക് അവരെ അതേ നടത്തിക്കൊണ്ടിരിക്കുന്നു. സമാധാനവും സ്വസ്ഥതയുമില്ലാത്ത അനേക ഭവനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. വിദ്യാഭ്യാസമുണ്ട്, ടെക്നോളജികൾ വർദ്ധിച്ചിരിക്കുന്നു, എല്ലാ നിലയിലും മനുഷ്യൻ അതേ ഉയർച്ചയുടെ ഉത്തുംഗ ശൃംഗത്തിലൂടെ കടന്നു പോകുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ട, സ്വസ്ഥത നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ എണ്ണങ്ങൾ, വിവാഹമോചനങ്ങൾ, ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഓർക്കുക, നമ്മുടെ കുടുംബമെന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്, പരിഭാവനമാണ്. ദൈവത്തിന് കുടുംബങ്ങളുടെ മേൽ പ്രത്യേക ശ്രദ്ധയുണ്ട് എന്നുള്ള വസ്തുത ഇന്ന് പകൽക്കാലം വചനത്തിലൂടെ ഓർപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കർത്താവിൻ്റെ മഹത്വം ആദ്യമായി വെളിപ്പെടുന്നത് ഒരു ഭവനത്തിലാണ്. നമ്മളതാണ് ആ ബൈബിൾ വാക്യത്തിൽ വായിച്ചത്. അത് ഇത് യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ഒന്ന്, ക്രിസ്തുവിൻ്റെ മഹത്വം വെളിപ്പെട്ട ഭവനം. രണ്ട്, തൻ്റെ ദൈവിക ശുശ്രൂഷയുടെ തൻ്റെ ദൈവത്വത്തിൻ്റെ വെളിപ്പെടുത്തലായി അടയാളങ്ങളുടെ ആരംഭമായി ഒരടയാളം ചെയ്യുവാൻ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുവാൻ ക്രിസ്തുനാഥൻ തിരഞ്ഞെടുത്തത് ഒരു പട്ടണമല്ല, ഒരു രാജകൊട്ടാരമല്ല, ഒരു പബ്ലിക് വേദിയല്ല, പിന്നെയോ ഒരു ഭവനമാണ് യേശു കർത്താവ് തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കുവാനായിട്ടിടയായി തീർന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം ഈ പ്രസംഗം കേൾക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു ഭവനമായി തീരുമാറാകട്ടെ. കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവൃത്തിയും അതേ ഫ്രൈസലോ നിങ്ങളുടെ ഭവനങ്ങളിൽ വെളിപ്പെടുമാറാകട്ടെ. ദൈവീകമായ സമാധാനവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുമാറാകട്ടെ. മരണഭീതിയും മരണത്തെക്കുറിച്ചുള്ള ചിന്തകളും ആവലാതി പറച്ചിലുകളും മദ്യപാനത്തിൻ്റെ അനുഭവങ്ങളും അതേ പ്രൈസിലോ അതിൻ്റെതായിട്ടുള്ള അതേ ദുരന്തങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ നിന്ന് മാറി കർത്താവിൻ്റെ സാന്നിധ്യവും മഹത്വവും വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങളായി നിങ്ങളുടെ കുടുംബങ്ങൾ മാറുമാറാകട്ടെ. 127-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനകാരൻ പറയുന്നു, യഹോവ വീട് പണിയുന്നില്ല എങ്കിൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കുന്നില്ല എങ്കിൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനാൽ പണിയപ്പെടുന്ന ഭവനങ്ങളായി നമ്മുടെ വീടുകൾ മാറി അതേ പ്രൈസലോ മാറുമാറാകട്ടെ. മാത്രമല്ല, ക്രിസ്തുവിനാൽ അടിസ്ഥാനമുള്ള ഭവനം, പ്രൈസലോ ഭവനത്തിൻ്റെ അടിസ്ഥാനം യേശു ക്രിസ്തു ആയിരിക്കട്ടെ. പ്രൈസലോ ആ ക്രിസ്തുവിൻ്റെ അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നതായ ഒരു ഭവനത്തെ സംബന്ധിച്ചിടത്തോളം കാറ്റുകൾ അടിച്ചു, വെള്ളം പൊങ്ങി, തിരമാലകൾ അതിനുമേൽ വീണു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതായതുകൊണ്ട് അത് വീണില്ല എന്ന് കർത്താവ് പറയുകയാണ്. ആകയാൽ നമ്മുടെ ഭവനത്തിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, അടിസ്ഥാനമെന്ന് പറയുന്നത് സമ്പത്തല്ല, കുടുംബമഹിത്വമല്ല, നമ്മുടെ ജോലിയല്ല, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി വരരുത്. അതിൻ്റെ ഫൗണ്ടേഷനായി, അതിൻ്റെ ശക്തി സ്രോതസ്സായി നമ്മുടെ കുടുംബമഹിത്വമോ നമ്മുടെ ജോലിയോ നമ്മുടെ വിദ്യാഭ്യാസമോ ഇതൊന്നും ഉണ്ടാകുവാൻ പാടില്ല. ഇതൊന്നും വേണ്ടെന്നല്ല അർത്ഥം, ജോലി വേണ്ടെന്നല്ല അർത്ഥം. അതെ, നമുക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്, പക്ഷേ നമ്മുടെ ഭവനത്തിൻ്റെ ഐശ്വര്യത്തിനും ഭവനത്തിൻ്റെ സമാധാനത്തിനും യേശു ക്രിസ്തുവിൻ്റെ എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്ന ഭവനം. തിരമാലകൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. യേശു കയറിയതായ പടകിലും തിരമാലകൾ അടിച്ചു. യേശു കയറിയതുകൊണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് പ്രശ്നമെല്ലാം മാറിയെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. രോഗം വരികയില്ല എന്ന് ചിന്തിക്കരുത്. പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്ന് ചിന്തിക്കരുത്. മരണം സംഭവിക്കുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. എന്നാൽ ഉലഞ്ഞു പോകാതെ, തകർന്നു പോകാതെ, വീണു പോകാതെ നിവരെ നിർത്തുവാൻ തക്കവണ്ണം ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ട ഭവനങ്ങളായി നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങൾ മാറുമാറാകട്ടെ. മാത്രമല്ല, പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ യഹൂദൻ്റെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ ദൈവം മോശയോട് പറയുന്നു, അതേ, നിങ്ങൾ പെസഹ കുഞ്ഞാടിനെ വേർതിരിക്കണം.
അതിനെ നിങ്ങൾ അറുക്കണം. അതിൻ്റെ രക്തം നിങ്ങൾ വീടുകളുടെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. അർദ്ധരാത്രിയിൽ സംഹാരകൻ കടന്നു വരും. രക്തം അടയാളമുള്ള ഭവനങ്ങളിൽ നിന്ന് സംഹാരകൻ ഒഴിഞ്ഞു പോകും. അങ്ങനെ വേർതിരിച്ചതായ ഊനമില്ലാത്തതായ കുഞ്ഞാടിൻ്റെ രക്തം ഭവനത്തിലെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും അതേ പുരട്ടിയതിൻ്റെ ഫലമായി അത് ആ ഭവനത്തിൽ നിന്ന് പെടുമരണം ഒഴിഞ്ഞു പോകുവാനായിട്ട് ഇടയായി തീർന്നു. എന്താണ് ഇതിൻ്റെ ആത്മീയർത്ഥം? നമ്മുടെ ഭവനമെന്ന് പറയുന്നത് ദൈവവചനത്താൽ അലങ്കൃതമാകണം. വചനം എഴുതി വെച്ചതുകൊണ്ടായില്ല, യേശുവിൻ്റെ ഈ വീടിൻ്റെ നായകനെന്ന് എഴുതി വെച്ചതുകൊണ്ടായില്ല. ഭവനത്തിനകത്ത് വചനധ്യാനം ഉണ്ടായിരിക്കണം. ഭവനത്തിനകത്ത് ആത്മീയ ഗാനങ്ങൾ ആത്മീയ പാട്ടുകൾ പാടി ദൈവത്തെ ആരാധിക്കണം. ഭവനത്തിനകത്ത് ആരാധന വെളിപ്പെടണം, പ്രാർത്ഥന വെളിപ്പെടണം. ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ നിറയപ്പെട്ടതായ ദൈവവചനത്താൽ അലങ്കൃതമായ ഒരു ഭവനത്തിൻ്റെ അന്തരീക്ഷം നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ഓർക്കുക, സന്ധ്യായാമങ്ങളിൽ അനേക വീടുകളിൽ കടന്നു വന്നാൽ ശകാരത്തിൻ്റെ ശബ്ദമാണ്, അതേ പ്രൈസിലെ ദേഷ്യത്തിൻ്റെ വർത്തമാനങ്ങളാണ്, മദ്യപാനത്തിൻ്റെ ശബ്ദങ്ങളാണ്, അതിൻ്റെ ആക്രോശങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ പകൽക്കാലം ഓർക്കുക, യേശു ക്രിസ്തുവിനാൽ അടിസ്ഥാനമിട്ട ഭവനം, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്ന ഭവനം, അതേ പ്രൈസിലോ ഹാലലിയ കർത്താവ് പണിയുന്ന ഭവനം എത്ര ശ്രേഷ്ഠമാണ്, എത്ര അനുഗ്രഹമാണ്, എത്ര ധന്യമാണ് അങ്ങനെയുള്ള ഭവനങ്ങൾ. ഇവിടെ ഇതാ നമ്മൾ വായിച്ച വേദഭാഗത്തിൽ യേശു കർത്താവ് തൻ്റെ അത്ഭുതം വെളിപ്പെടുത്തുവാൻ, തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ തിരഞ്ഞെടുത്തതായ ഭവനത്തിൽ അന്ന് നടന്നത് ഒരു വിവാഹമാണ്. വളരെ സന്തോഷം നൽകുന്ന, എല്ലാവരും ഒത്തുകൂടുന്ന, ആഹ്ലാദം നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഒരു വിവാഹവേദി എന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷമാണ്. എന്നാൽ നമ്മളിവിടെ വായിക്കുന്നു, ആ വിവാഹ ഭവനത്തിൽ വളരെ പെട്ടെന്ന് ഒരു ദുഃഖത്തിൻ്റെ കരിനിഴൽ അവിടെ വീഴുകയാണ്. സന്തോഷത്തോടെ മുന്നോട്ട് പോയ എല്ലാവരും ക്ഷണിക്കപ്പെട്ടവർ കടന്നു വന്ന് വളരെയധികം സന്തോഷകരമായ ഒരു ചടങ്ങ് അവിടെ നടക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു വേദനയുടെ അനുഭവം. ഇന്ന് പകൽക്കാലം ഓർക്കുക, അനേക വ്യക്തികളിൽ, അനേക കുടുംബങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ചില ദുഃഖത്തിൻ്റെ കരിനിഴൽ വന്ന് വീഴുന്നത്. എത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു, പെട്ടെന്നുള്ള മരണങ്ങൾ, ആക്സിഡൻറ്റുകൾ, തലമുറകളുടെ പെട്ടെന്നുള്ള ഈ ലോകത്തിൽ നിന്നുള്ള വേർപാടുകൾ, അതേ സന്തോഷ പൂർണ്ണമായി ജീവിച്ചുകൊണ്ടിരുന്ന, സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന അനേക കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇന്ന് പകൽക്കാലം ഓർക്കുക, യേശുവുള്ള ഭവനത്തിലും വേദനകൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ ഉണ്ടാകാം, ദുഃഖങ്ങൾ ഉണ്ടാകാം, കുറവുകൾ ഉണ്ടാകാം. ഇതെല്ലാം ലോകത്തിൽ നോർമലായി സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രതിസന്ധികളും ഓരോന്നിൻ്റെയും അടിസ്ഥാന കാരണം എന്താണെന്ന് ഇന്ന് പകൽക്കാലം ഒന്ന് കണ്ടുപിടിച്ച് ഒന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ദൈവകാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് ഏൽപ്പിക്കാം. ആ ഭവനത്തിൽ നമ്മൾ വായിക്കുന്നു, ആ വിവാഹ ഭവനത്തിൽ എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിറഞ്ഞു നിന്നിയ ഭവനത്തിൽ ചില കുറവുകൾ സംഭവിച്ചു, പെട്ടെന്ന് ചില പോരായ്മകൾ സംഭവിച്ചു. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. അപ്പോൾ ആ ഭവനത്തിൽ ഉണ്ടായ കുറവുകളും പോരായ്മകളും ദുഃഖങ്ങളും വേദനകളും അത് നീണ്ടുപോകുവാൻ അവരനുവദിച്ചില്ല. കാരണം അവിടെ കടന്നു വന്ന്, തൻ്റെ സാന്നിധ്യമിട്ട് ആ ഭവനത്തിലേക്ക് കടന്നു വന്ന യേശുവിൻ്റെ അടുക്കലേക്ക് ആ വിഷയം ചെല്ലുകയാണ്. യേശുവിൻ്റെ അടുക്കൽ. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രൈസലോ പരിഹരിപ്പാൻ കഴിയുന്നവൻ്റെ അടുക്കലേക്ക് ഈ പകൽക്കാലം നിങ്ങളുടെ വിഷയങ്ങളുമായി നിങ്ങൾ കടന്നു വരിക. പ്രൈസലോ ഹാലലിയ. ലോകത്തിൽ എല്ലാവർക്കും നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കണ്ട് പരിതപിക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് അതേ ഭവനത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ സഹായിപ്പാൻ കഴിവുള്ള ഒരു കർത്താവിനെയാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. എന്തായിരുന്നു അവരുടെ കുറവുകൾ? എന്ത് പ്രശ്നമാണ് ഇപ്പോൾ ആ ഭവനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. ചിലത് നഷ്ടപ്പെട്ടു. അവിടെ സുലഭമായിട്ടുണ്ടായിരുന്നത് മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന, മറ്റുള്ളവർക്ക് ആനന്ദം നൽകുന്ന,
ഏത് യഹൂദന്മാരുടെ വിവാഹത്തോടുള്ള ബന്ധത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നതായ ഒരു വസ്തുവായിരുന്നു വീഞ്ഞെന്ന് പറയുന്നത്. അത് സന്തോഷത്തെയാണ് കാണിക്കുന്നത്. പുതുവീഞ്ഞ് അറ്റുപോയി. യോവേൽ പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ പുതിയ വീഞ്ഞിൻ്റെ അനുഭവം, സന്തോഷത്തിൻ്റെ അനുഭവം അറ്റുപോയതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കുറവ്, അവിടുത്തെ പോരായ്മ, പ്രൈസലോ, അവർ കണ്ടുപിടിച്ചു, അവർ മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് വീട്ടിലുള്ളവർ തന്നെ കണ്ടുപിടിക്കണം. പലപ്പോഴും നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നവരാണ്. ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തുന്നു, അതേ മാതാപിതാക്കന്മാർ മക്കളെ പഴിചാരുന്നു. അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തി പഴിചാരി, അതേ പ്രൈസലോ, പലപ്പോഴും അസമാധാനങ്ങളും അതൃപ്തികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ഭവനത്തിൽ സംഭവിച്ചത്, അവരുടെ ആ വിവാഹ ചടങ്ങിൽ വിരുന്നുകാർക്ക് കൊടുക്കുവാൻ അവർ തയ്യാറാക്കി വെച്ചിരുന്ന ആ പാനീയം തീർന്നുപോയി. ഒരു കുറവ് സംഭവിച്ചു. ഇന്ന് പകൽക്കാലം ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പോരായ്മകൾ നാം തന്നെ കണ്ടുപിടിച്ച് നാം മനസ്സിലാക്കി യേശുവിൻ്റെ അടുക്കൽ കടന്നു ചെന്ന് കർത്താവിനോട് പറയുക, കർത്താവേ ചില പോരായ്മകളുണ്ട്, കർത്താവേ ചില കുറവുകളുണ്ട്. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ അടുക്കൽ നമ്മുടെ പാപങ്ങളും നമ്മുടെ കുറവുകളും നമ്മുടെ തെറ്റുകളും നമ്മുടെ ദുഃഖങ്ങളും എല്ലാം ഇറക്കി വയ്ക്കുവാൻ കഴിയുന്ന ഒരു കർത്താവിൻ്റെ സാന്നിധ്യമുള്ള ഭവനം. ഇന്ന് പകൽക്കാലം ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ മേൽ അതേ ചാരി വെച്ച്, മറ്റുള്ളവരുടെ മേൽ ചുമത്തി നിങ്ങൾ രക്ഷപ്പെടുവാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയാണോ, ഇന്ന് പകൽക്കാലം ഓർക്കുക, യേശുവിൻ്റെ അടുക്കിലേക്ക്, അതേ പ്രൈസലോ, അവർ ആ പ്രശ്നവുമായി കടന്നു വരികയാണ്. യേശുവിൻ്റെ അടുക്കിലേക്ക് അവർ കടന്നു വരികയാണ്. ഒരു കാര്യം അവർക്ക് മനസ്സിലായി, കർത്താവിൻ്റെ സാന്നിധ്യം മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്തുകയുള്ളൂ. യേശുവിൻ്റെ സാന്നിധ്യം, അവർ മനസ്സിലായി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വരുത്തുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ഇന്ന് പകൽക്കാലം ദൈവത്താൽ പരിഹരിക്കപ്പെടേണ്ട, ദൈവത്താൽ മാത്രം പരിഹരിക്കപ്പെടേണ്ടതായ ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ചില കാര്യങ്ങൾ ഡോക്ടർമാർക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ചില വിഷയങ്ങൾ സമൂഹത്തിലെ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും ചില കാര്യങ്ങൾക്കൊക്കെ പരിഹാരം തരുവാൻ കഴിയും. എന്നാൽ ഇന്ന് പകൽക്കാലം ഓർക്കുക, ദൈവത്താൽ മാത്രം പരിഹാരം കാണേണ്ടതായ ചില പ്രശ്നങ്ങൾ, ചില വിഷയങ്ങൾ ഒരുപക്ഷേ ഇന്ന് പകൽക്കാലം നിങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം. ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത, ആർക്കും പരിഹാരം പറഞ്ഞു തരുവാൻ കഴിയാത്തതായ ഏതെങ്കിലും ഒരു വിഷയത്തിലൂടെയാണ് നിങ്ങൾ ഇന്ന് പകൽക്കാലം കടന്നു പോകുന്നതെങ്കിൽ, ഈ ദൈവവചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ മഹത്വവും അതേ പ്രൈസലോ അവൻ്റെ കൃപയും നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടുത്തി നിങ്ങളുടെ നീറുന്ന പ്രശ്നത്തിന് പരിഹാരം നൽകി നിങ്ങളെ സഹായിപ്പാൻ ഇന്ന് പകൽക്കാലവും യേശു മതിയായവനാണ്. മാത്രമല്ല, അവിടെ വെളിപ്പെട്ടതായ ആ പ്രശ്ന പരിഹാരമെന്ന് പറയുന്നത് നമുക്കറിയാം, 6 കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാൻ കർത്താവ് വേലക്കാരോട് പറയുകയാണ്. യേശുവിൻ്റെ അമ്മ പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്‌വീൻ. അപ്പോൾ മറിയയ്ക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു, ഒരു വിശ്വാസമുണ്ടായിരുന്നു. പ്രൈസലോ, പ്രശ്നത്തിന് പരിഹാരം യേശുവിൻ്റെ പക്കലാണ്. അവനാണ് കൽപ്പിക്കാൻ അധികാരമുള്ളവൻ, അവനാണ് അരുളി ചെയ്യുവാൻ അധികാരമുള്ളവൻ. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിട്ടറിയുവാനും മനസ്സിലാക്കുവാനും അതിൻ്റെ പരിഹാരം പ്രഖ്യാപിക്കുവാനും അധികാരമുള്ളവൻ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നത്.
പ്രൈസ്ലോ മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക്, നിങ്ങളുടെ പാപത്തിന്, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ ശാപങ്ങൾക്കും പരിഹാരം നൽകുവാൻ, കൽപ്പിക്കുവാൻ കഴിവുള്ള ഒരുവൻ യേശുക്രിസ്തു മാത്രമാണ്. അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. എന്തായിരുന്നു കർത്താവിൻ്റെ കൽപ്പന? പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. കർത്താവ് അവരോട് പറയുകയാണ്, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, കൽപാത്രങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതേ, പ്രൈസ് ദി ലോർഡ്, വെള്ളം നിറയ്ക്കണം. കൽപാത്രം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ ഭവനങ്ങളിൽ കടന്നു വരുന്ന അതിഥികൾക്കായി അവരുടെ ശരീരം, കാലും കൈയും അതേ വൃത്തിയാക്കുവാൻ വെളിയിൽ വെച്ചിരിക്കുന്നതായ ഒരു വലിയ പാത്രമാണ്, മൺപാത്രമാണ്. അതിനകത്ത് വെള്ളം കോരി വരുന്നവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി നിറച്ചു വയ്ക്കുന്നതായ ആ പാത്രത്തെ പ്രൈസ്ലോ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുവാൻ, തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ, ആ ഭവനത്തിലെ അതേ ഒരടയാളം ചെയ്യുവാൻ യേശു കർത്താവിൻ്റെ കണ്ണിൽ പെട്ടത് ആ ഭവനത്തിലുണ്ടായിരുന്ന വില കൂടിയ പാത്രങ്ങളല്ല, വെള്ളിപ്പാത്രങ്ങളല്ല, മറ്റു പാത്രങ്ങളെയല്ല കർത്താവ് തൻ്റെ കണ്ണിൽ കണ്ടത്. പിന്നെയോ വെളിമ്പറമ്പിലിരിക്കുന്നതായ, ഒരു കണ്ണിനും ദയയില്ലാത്തതായ, ഒരു മാന്യതയുമില്ലാത്തതായ ചില കൽപാത്രങ്ങളെ യേശു കണ്ടു. ഇന്ന് പകൽക്കാലം മാന്യതയില്ല എന്ന് പറഞ്ഞ് എന്നെ ആരും ഗവനിക്കുന്നില്ല, എനിക്കാരും മാന്യത നൽകുന്നില്ല, ഞാൻ എല്ലാവരും അകന്നിരിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി ആരെങ്കിലും ഈ മെസ്സേജ് കേൾക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, വെളിമ്പറമ്പിൽ കടന്നതായ അതേ പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, ആ കൽപാത്രത്തെ കണ്ട് അതിനകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞ് പകരുവാൻ തക്കവണ്ണം യേശു കർത്താവ് സന്നദ്ധനായെങ്കിൽ ഇന്ന് പകൽക്കാലം യേശു കാണുന്നത് ഉന്നതന്മാരെ മാത്രമല്ല, ശ്രേഷ്ഠന്മാരെ മാത്രമല്ല, പ്രൈസ്ലോ, സമൂഹത്തിൽ പാപികളെയും യേശു അടുത്തു ചെന്നു. ഒരു ശമരിയക്കാരി സ്ത്രീയെ തേടി യേശു കടന്നു ചെല്ലുകയാണ്. ഒരു മഗ്ദലക്കാരി മറിയയുടെ പാപത്തെ മോചിപ്പിച്ച് കർത്താവ് അവളെ ശുദ്ധീകരിക്കുകയാണ്. പാപിനിയായ സ്ത്രീ ശീമോൻ്റെ ഭവനത്തിൽ വന്നു. അവൾ അവളുടെ കണ്ണുനീര് കൊണ്ട് യേശു തമ്പുരാൻ്റെ കാല് നനച്ചു. അവളുടെ തലമുടി കൊണ്ട് കർത്താവിൻ്റെ കാല് തുവർത്തി. അവളുടെ കയ്യിലുണ്ടായിരുന്ന അതേ സ്വച്ഛജടഞ്ഞ മാംസി തൈലം യേശുവിൻ്റെ കാൽക്കൽ പൂശി. യേശു പറയുന്നു, മകളെ, നിന്റെ അനേകവിധമായ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു, സമാധാനത്തോടെ പോക, ഇനിമേൽ പാപം ചെയ്യരുത്. നോക്കൂ, വെളിമ്പറമ്പിൽ ആരും ഗവനിക്കാതെ, ആരും അതേ പ്രൈസ്ലോ വില കൊടുക്കാതെ മാറി നിന്ന പാപികളെ, രോഗികളെ, കുഷ്ഠരോഗികളെ എല്ലാം ചേർത്ത് പിടിച്ച് അവരെ അനുഗ്രഹിച്ച, അവരെ ആശീർവദിച്ച എൻ്റെ നല്ല കർത്താവ് കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാൻ അതേ ഹല്ലേലൂയ ആ വീട്ടിലുള്ളവരോട് കൽപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിയിൽ ചിന്തിക്കാം, അവർക്ക് ആവശ്യമായിരിക്കുന്നത് വീഞ്ഞാണ്, പക്ഷേ വെള്ളം നിറയ്ക്കുവാനാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ അവരാ കൽപ്പന അനുസരിച്ചപ്പോൾ തന്നെ ഒരു വലിയ മാറ്റം നടക്കുകയാണ്. കിണറിൻ്റെ ആഴത്തിൽ കിടന്ന വെള്ളം, മണമില്ലാത്ത, രുചിയില്ലാത്ത, നിറമില്ലാത്ത വെള്ളം അവരുടെ വാക്ക്, യേശുവിൻ്റെ വാക്ക് അവർ വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ, പ്രൈസ്ലോ, അത് ആ കൽപാത്രത്തിലേക്ക് വീണ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പരിവർത്തനം സംഭവിച്ചു. അവർ മനസ്സിലാക്കാത്ത സമയത്ത്, അവർ വിചാരിക്കാത്ത സമയത്ത് അവിടെ ഒരു പരിവർത്തനം സംഭവിച്ചു. അത് പുതുവീഞ്ഞായി മാറി, അത് രുചിയുള്ളതായി മാറി, അത് മണമുള്ളതായി മാറി. ഇന്ന് പകൽക്കാലം നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ദൈവത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതുക്കങ്ങൾ ഉണ്ടാകും, നിങ്ങളുടെ ഭവനത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും, നിങ്ങളുടെ തലമുറയിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. ആഴത്തിൽ കിടന്നത്, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, ഇപ്പോൾ ഇതാ കൽപാത്രത്തിൽ വന്നു. യേശു കർത്താവിൻ്റെ അടുത്ത മറുപടി, പ്രൈസ് ദി ലോർഡ്, അത് കോരി വിരുന്ന് വാഴിക്ക് കൊടുപ്പീൻ, അത് കോരി വിരുന്ന് വാഴിക്ക് കൊടുപ്പീൻ. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ ഒരു മിറക്കൽ സംഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നത്തിന് ദൈവം ഏത് നിലയിലാണ് ഒരു പരിഹാരം നൽകുന്നതെന്ന് ഞാനും നിങ്ങളും വിചാരിക്കുന്നത് പോലെ, കണക്ക് കൂട്ടുന്നത് പോലെയല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്.
പലപ്പോഴും നമ്മൾ പല പ്ലാനുകളൊക്കെ തയ്യാറാക്കും. ഇങ്ങനെ ഇങ്ങനെ വേണം, ഈ ഈ രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ നടക്കാനെന്ന് പലപ്പോഴും നമ്മൾ പല പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കും. എന്നാൽ ഇത് പകൽക്കാലം ഓർക്കുക, നമ്മുടെ ചിന്തകളല്ല ദൈവത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഉന്നതമായ നിലയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ പോരായ്മകൾ മാറ്റുവാൻ, നമ്മുടെ വേദനകൾ മാറ്റുവാൻ, നമ്മുടെ ദുഃഖങ്ങളെ മാറ്റുവാൻ ദൈവം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യുവാനുള്ളൂ, അവൻ എന്തെങ്കിലും കൽപ്പിച്ച അത് ചെയ്യുക. അതേ പ്രൈസ്ലോ, അതേ വിമർശിക്കാതെ, ചോദ്യം ചെയ്യാതെ, പരാതി പറയാതെ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നോക്കൂ, അതേ പ്രൈസ്ലോ ആ വിരുന്ന് വാഴി അത് രുചിച്ചതിന് ശേഷം വീട്ടുകാരോട് പറയുന്നു, ഇത്രയും ശ്രേഷ്ഠമായത് എവിടെയാണ് നിങ്ങൾ കരുതിയത്? ഇത്രയും ശ്രേഷ്ഠമായത് കിണറ്റിലായിരുന്നു, കിണറ്റിലെ ആഴങ്ങളിലായിരുന്നു. എന്നാൽ യേശുവിൻ്റെ വാക്കിന് അവര് അതേ പ്രൈസ്ലോ അനുസരണിച്ച പ്പോൾ, അവരത് പകർന്നപ്പോൾ, അത് കൽപാത്രത്തിലേക്ക് അവർ പകർന്നു കഴിഞ്ഞപ്പോൾ പ്രൈസലോ അവിടെ ഒരു അത്ഭുതം നടന്നു, അവിടെ ഒരു അത്ഭുതം നടന്നു. ആ അത്ഭുതം ആ ഭവനത്തിൻ്റെ ദുഃഖം മാറ്റി, പോരായ്മ മാറ്റി. മാത്രമല്ല, കർത്താവിൻ്റെ മഹത്വം അതിലൂടെ വെളിപ്പെടുവാനിടയായി തീർന്നു. തൻ്റെ ദൈവത്വം അതിലൂടെ വെളിപ്പെട്ടു. യേശു ക്രിസ്തു കേവലം ഒരു മനുഷ്യൻ മാത്രമല്ല, ഒരു പ്രവാചകൻ മാത്രമല്ല, മണമില്ലാത്തതിന്, രുചിയില്ലാത്തതിന് പരിവർത്തനം നൽകുന്ന, പുതുക്കം നൽകുന്ന സാക്ഷാൽ ദൈവത്തിൻ്റെ വെളിപ്പാടാണെന്ന് യേശു ക്രിസ്തു ലോകത്തോട് പ്രഖ്യാപിച്ചു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം എൻ്റെയും നിങ്ങളുടെയും ഭവനങ്ങൾ ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ അതേ തേജസ്സും വെളിപ്പെടുന്ന ഇടങ്ങളായി മാറട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം എല്ലാം ദൈവത്തിൻ്റെ മഹത്വം അതിലൂടെ വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം, അതായത് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനങ്ങളുടെ അവസ്ഥകൾക്ക് ഭേദം നൽകുവാൻ അതേ യേശുവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഭവനങ്ങളിൽ അതേ പ്രൈസ്ലോ കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും പോരായ്മകളും ഇല്ലായ്മകളും അതേ മാറി ഒരു പുതുവീഞ്ഞിൻ്റെ അനുഭവം, ഒരു സന്തോഷത്തിൻ്റെ അനുഭവം, ദൈവീക സമാധാനത്തിൻ്റെ അനുഭവം നിങ്ങളുടെ ഭവനങ്ങളിൽ ഇന്ന് പകൽക്കാലം സർവേശ്വരൻ നൽകുമാറാകട്ടെ. അതിനുവേണ്ടി കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ കടന്നു വരാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ഭവനങ്ങളെക്കുറിച്ച് കർത്താവിന് പദ്ധതികളുണ്ട്. അനേക കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്ന, കർത്താവിൻ്റെ കൃപയും കരുണയും വെളിപ്പെടുന്ന അനുഗ്രഹിതമായ ഭവനങ്ങളായി ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ട ഓരോ കുടുംബങ്ങളും മാറട്ടെ. കുറവുകളും പോരായ്മകളും ദുഃഖങ്ങളും ഇല്ലായ്മകളും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ദുഃഖങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അതിൻ്റെ നടുവിൽ തകർന്നു പോകാതെ കർത്താവേ അങ്ങയോട് തുറന്നു പറഞ്ഞ്, അങ്ങ് പറയുന്ന വചനങ്ങൾ കേട്ട് അത് മടികൂടാതെ ചെയ്യുവാൻ, ചോദ്യം ചെയ്യാതെ അനുസരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കാനാവിലെ കല്യാണ ഭവനത്തിൽ അങ്ങയുടെ മഹത്വം വെളിപ്പെട്ടതുപോലെ ഇന്ന് ഈ വചനം കേട്ട ഓരോ ഭവനങ്ങളും ദൈവമഹത്വം വെളിപ്പെടുന്ന, ദൈവകൃപ അനുഭവിക്കുന്ന, ദൈവസാന്നിധ്യമുള്ള ഭവനങ്ങളായി തീരുമാറാകട്ടെ. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനം കേട്ട എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. താങ്ക് യു.